നമസ്കാരം. മെട്രോമാൻ ഈ ശ്രീധരൻ സർ ബി ജെ പിയിൽ ചേരുന്നതിനെ കുറിച്ച് വാർത്ത കേട്ടപ്പോൾ ആദ്യം വിചാരിച്ചത് ഇതൊരു അഭ്യൂഹം വ്യാജ വാർത്ത ആണെന്നാണ്. അദ്ദേഹം തന്നെ അത് സ്ഥിരീകരിച്ചപ്പോൾ ഞെട്ടിപ്പോയി. ഇന്ത്യയുടെ രാഷ്ട്രപതിയാകുന്നതിനോ അതിനപ്പുറത്തേക്കോ വലിയ മഹത്വം അദ്ദേഹത്തിന് ഉള്ളതിനാൽ ഇത് ആവശ്യമല്ലെന്ന് പോലും തോന്നി. മുൻ യു എൻ സെക്രട്ടറി ജനറൽ ബാൻ കി മൂൺ ഐക്യരാഷ്ട്രസഭയുടെ ഉന്നതതല ഉപദേശക ഗ്രൂപ്പിൽ സേവനമനുഷ്ഠിക്കാൻ അദ്ദേഹത്തെ നിയമിച്ചു. എല്ലാവരും ബഹുമാനിക്കുന്ന ലോകത്തിലെ മികച്ച എഞ്ചിനീയർമാരുടെ പട്ടികയിൽ അദ്ദേഹം ഉൾപ്പെടുന്നു. ജപ്പാൻ സർക്കാർ അവരുടെ ഏറ്റവും ഉയർന്ന സിവിലിയൻ അവാർഡായ ഓർഡർ ഓഫ് ദി റെക്കോർഡിംഗ് സൺ അവാർഡ് ഈ ശ്രീധരന് നൽകി. അത്തരമൊരു ലോക പ്രശസ്ത വ്യക്തിത്വം ഒരു രാഷ്ട്രീയ പാർട്ടി ചട്ടക്കൂട്ടിലേക്ക് ചേരുന്നു, അതും സംസ്ഥാന രാഷ്ട്രീയത്തിൽ. ഉൾക്കൊള്ളാൻ പ്രയാസമായിരുന്നു. ഒരാൾക്ക് നേടാനാകുന്ന എല്ലാ ബഹുമാനവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഡോക്ടർ കലാം ബി ജെ പിയുമായി സഹകരിച്ച് പ്രസിഡന്റായെങ്കിലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചില്ല. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിലൂടെ ഏതൊരു പ്രഗത്ഭനും ഒരു ജനവിഭാഗത്തിന്റെ വിദ്വേഷം നേടും. കേരളത്തിൽ ഇത് കൂടുതൽ തീവ്രമാണ്. ഇവിടെ ബി ജെ പി പലർക്കും തൊട്ടുകൂടാത്തതാണ്. അതിനാൽ വ്യക്തിപരമായി അദ്ദേഹം രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച് ഒന്നും നേടാൻ പോകുന്നില്ല. തനിക്ക് ഗവർണറാകാൻ ആഗ്രഹമില്ലെന്നും എന്നാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും ആവശ്യമെങ്കിൽ മുഖ്യമന്ത്രിയാകാനും തയ്യാറാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രധാനമന്ത്രിയേക്കാൾ ഉയർന്ന ബഹുമാനം അദ്ദേഹത്തിനുണ്ട്. പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രിയുടെ ഒരു ചെറിയ സ്ഥാനം ഏറ്റെടുക്കുന്നത്? വിരമിച്ച ശേഷം സ്വന്തം നാടിന് എന്തെങ്കിലും സംഭാവന ചെയ്യാനുള്ള ഉദ്ദേശത്തോടെയാണ് അദ്ദേഹം സ്വദേശത്തേക്ക് വന്നതെങ്കിലും അദ്ദേഹം അതൃപ്തനായിരുന്നു. 8 വർഷത്തെ റെക്കോർഡ് സമയത്ത് 100 തുരങ്കങ്ങളും 2000 പാലങ്ങളും നിർമ്മിച്ച് ഏറ്റവും പ്രയാസമേറിയ ഭൂപ്രദേശങ്ങളിൽ കൊങ്കൺ റെയിൽവേ പൂർത്തിയാക്കിയ വ്യക്തിയാണ് അദ്ദേഹമെന്ന് ഓർക്കുക. എല്ലാ പദ്ധതികളും പണം ലഭിച്ച് സർക്കാരിന് തിരിച്ചടിച്ചുകൊണ്ട് അദ്ദേഹം പദ്ധതി പൂർത്തിയാക്കി. മികവിന്റെ മാസ്റ്റർ പീസായ ദില്ലി മെട്രോ പദ്ധതിക്ക് ബജറ്റിനുള്ളിൽ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കാരണം രാഷ്ട്രീയ ഇടപെടലില്ലാതെ ഡി എം ആർ സിക്ക് സമ്പൂർണ്ണ അധികാരം ഉണ്ടായിരിക്കണമെന്ന് അന്നത്തെ ദില്ലി മുഖ്യമന്ത്രി ഷീല ദീക്ഷിത്തിനോട് പറഞ്ഞത് പ്രകാരമാണ്. അതിനാൽ കാര്യക്ഷമതയും അഴിമതിരഹിത ഭരണവും കൊണ്ടുവരാൻ അധികാരത്തിന്റെ പ്രാധാന്യം അദ്ദേഹത്തിനറിയാം. അധികാര രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചാൽ അത് അദ്ദേഹം രാജ്യത്തിന്റെ ക്ഷേമത്തിനായി ചെയ്യുന്ന ത്യാഗമാണ്. കാരണം ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഒന്നും നേടാനില്ല. പക്ഷെ നാടിന് സംഭാവന നൽകാൻ വേണ്ടി രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാൻ അദ്ദേഹം സന്നദ്ധനാണ്. വിദ്യാഭ്യാസം, സമ്പദ് വ്യവസ്ഥ, വ്യവസായം, ആരോഗ്യം, മൂല്യങ്ങൾ എന്നിവയിൽ സംസ്ഥാനത്തിന്റെ വികസനത്തെക്കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേരുന്നത് എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. തീർച്ചയായും ഇതൊരു വ്യക്തിഗത തീരുമാനമാണ്. കഴിഞ്ഞ 10 വർഷത്തിൽ സർക്കാരിനെ ഉപദേശിക്കാനും സംസ്ഥാനത്ത് ചില പദ്ധതികൾ ചെയ്യാനും ശ്രമിച്ചപ്പോൾ രാഷ്ട്രീയ തടസ്സങ്ങൾ ഉണ്ടായിരുന്നതിനാൽ അത് മറ്റ് 2 പാർട്ടികളോടും ഒരു വിമുഖത സൃഷ്ടിച്ചിരിക്കാം. ഇതിൽ പിന്നിൽ ശക്തമായ കാരണങ്ങളുണ്ടാകാം. പണമൊന്നും എടുക്കാതെ സംസ്ഥാനത്ത് സൗജന്യമായി ഒരു പദ്ധതി നടപ്പാക്കാൻ ആഗ്രഹിച്ചപ്പോൾ അദ്ദേഹത്തെ പലതവണ അപമാനിച്ചു. പ്രത്യേകിച്ചും ശ്രീധരൻ സാർ ഉണ്ടെങ്കിൽ അഴിമതി സാധ്യമല്ല. ചുരുക്കത്തിൽ, വ്യക്തിപരമായി രാഷ്ട്രീയ പ്രവേശനം തീരുമാനം അദ്ദേഹത്തിന് വിദ്വേഷവും ശത്രുക്കളും നേടിക്കൊടുക്കുമെങ്കിലും സാധ്യമായ വിധത്തിൽ രാജ്യത്തിന് സംഭാവന നൽകാൻ ശ്രീധരൻ സാർ തീരുമാനിച്ചു. അദ്ദേഹത്തിന് ഉത്തമമായ ഉദ്ദേശങ്ങൾ മാത്രമേ ഉള്ളൂ. ബി ജെ പിയും സംസ്ഥാനത്തെ ജനങ്ങളെ അദ്ദേഹത്തിന്റെ സേവനം കാര്യക്ഷമമായി ഉപയോഗിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലാത്തപക്ഷം നഷ്ടം നമ്മുടേതാണ്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.